ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് ഫുട്ബോൾ ഫ്രീ സ്റ്റൈൽ ഫ്ലിക്കപ്സ് പരിചയപ്പെടാം. യെസ് വി ആർ ബാക്ക് വിത്ത് അനദർ ഫ്രീ സ്റ്റൈൽ ട്യൂട്ടോറിയൽ വീഡിയോ. സോ വിതൗട്ട് വേസ്റ്റിംഗ് എനി ടൈം, ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മളിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് പോലെ തന്നെ ഫേസ്ബുക്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും കയറിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ലേൺ ചെയ്യാൻ പോകുന്ന സ്കില്ലെന്ന് പറയുന്നത് സ്പിൻ മാജിക് എന്ന് പറയുന്ന ഒരു സ്കില്ലാണ്. അപ്പോൾ ഈ ഒരു സ്കില്ലിൻ്റെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് നമ്മൾ ബോട്ടലിൻ്റെ മൂടി എങ്ങനെയാണോ ഓപ്പൺ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ബോളിൽ പ്രഷർ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ സ്പിൻ ചെയ്ത് ബോൾ മുകളിലേക്ക് ഫ്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്കില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ വീക്ക് ഫുട്ട് എടുത്ത് ബോളിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ പ്ലേസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്ട്രോങ് ഫുട്ട് കൊണ്ടൊരു സ്പിൻ മോഷൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ആ സ്പിൻ മോഷൻ അപ്ലൈ ചെയ്യുന്ന ആ ടൈം തന്നെ നമ്മളുടെ വീക്ക് ഫുട്ട് പിന്നോട്ടേക്ക് വലിക്കുമ്പോൾ അവർ ഇങ്ങനെയുള്ളൊരു മോഷൻ അപ്ലൈ ചെയ്യുമ്പോൾ ബോള് സ്പിന്നായിട്ട് മുകളിലേക്ക് ഫ്ലിക്ക് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു മൂവ്മെൻ്റ് കൃത്യമായി നോക്കി വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് 2-3 ട്രൈസ് കൊണ്ട് ഈ സ്കില്ല് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമതായി നമ്മൾ ലേൺ ചെയ്യാൻ പോകുന്ന സ്കില്ലെന്ന് പറയുന്നത് പോപ്കോൺ ഫ്ലിക്ക് എന്നാണ് ഈ ഒരു സ്കില്ലിൻ്റെ പേര്. നിങ്ങൾ ഈ ഒരു സ്കില്ല് വലിയ പ്രൊഫഷണൽ ആയിട്ടുള്ള ഫുട്ബോൾ പ്ലെയേഴ്സൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. നമ്മൾ റൊണാൾഡീനോ ഒക്കെ ചെയ്യുന്നൊരു സ്കില്ലാണ്. അപ്പോൾ റൊണാൾഡീനോ സ്കിൽസിൻ്റെ വീഡിയോ ഞാനിവിടെ മുകളിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും കയറി കാണാൻ നോക്കുക. ഈ ഒരു സ്കില്ല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോളിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയാണ് ഫസ്റ്റ് ചേഞ്ച് ചെയ്യേണ്ടത്. നമ്മൾ ബോളിലേക്ക് ഫസ്റ്റ് ഈ ഒരു രീതിയിലൊരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഒരു രീതിയിൽ വന്ന് ജസ്റ്റ് ഇങ്ങനൊരു മൂവ്മെൻറ്റ് മുന്നോട്ടേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ആ ഒരു മൂവ്മെൻറ്റോട് കൂടി തന്നെ ജസ്റ്റ് ഇതുപോലെയാക്കി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫ്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സ്കില്ല് എല്ലാവരും ലേൺ ചെയ്യാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് സ്കില്ല് നോക്കാം. ഏകദേശം നമ്മൾ മൂന്നാമതായി നോക്കാൻ പോകുന്ന സ്കില്ലെന്ന് പറയുന്നത് ക്ലിപ്പർ ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സ്കില്ലാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കില്ലാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ളൊരു സ്കില്ലാണ്. അപ്പോൾ ഈ ഒരു സ്കില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളെ വീക്ക് ഫുട്ട്, ഇപ്പോൾ എൻ്റെ ലെഫ്റ്റ് ഫുട്ടാണ് എൻ്റെ വീക്ക് ഫുട്ട്, അതിലേക്ക് ബോള് ഇതുപോലെ റോള് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എല്ലാവരും നോട്ടീസ് ചെയ്തോളൂ, ഈ ഒരു രീതിയിൽ റോൾ ചെയ്യുക. ഈ ഒരു സ്കില്ലിലെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു റോളിനോട് കൂടി തന്നെ നമ്മൾ ഈ രീതിയിൽ ബോള് ക്യാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു രീതിയിൽ റോൾ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ക്യാച്ച് ചെയ്യുക. ഈ ഒരു സ്കില്ലിൻ്റെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതാണ്. ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു റോള് ചെയ്ത് ക്യാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ജസ്റ്റ് പ്രഷർ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്കില്ല് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് സ്കിൽ ട്യൂട്ടോറിയൽ വീഡിയോ ഈ ചാനലിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ലൈക്കിലും അതുപോലെ നമ്മളെ കമൻറ്റ് സെക്ഷനിലും കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള മഴയുണ്ട്, അതുപോലെ നമ്മളെ ബോളിലൊക്കെ വെള്ളം തന്നെ സ്ലിപ്പാവുന്നൊരു സിറ്റുവേഷനിലാണ് ഞാൻ ട്യൂട്ടോറിയലും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരേക്കും ബൈ. നമ്മളെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലായിരുന്നു.